वतन मेरे वतन, ए वतन नाबाद रहे तू, आबाद रहे तू, आबाद रहे तू। Headmistress, teachers, our guests and parents and all my dear friends, very good morning to all, and I wish you a very happy Independence Day. We all celebrate Independence Day on 15th August in every year. First we hoist our flag, then salute the flag and song the national, we sing the national anthem. But in this situation, we can't do nothing because we can't join together. But we want to enjoy this Independence Day in our home. Independence Day is celebrated on 15th August because India got freedom on the night of 14th August 1947. Pandit Jawaharlal Nehru had a speech on Independence Day in New Delhi just after India got freedom. When the people of the whole world were sleeping, people in India were struggling and were working to get freedom and life from British rule. Now, after independence, India has become the largest democratic country in the world and the best example for unity in diversity. In past years, our great Indian leaders had given sacrifices with the courage in their heart to give us a free and peaceful country by sacrificing the comfort of life. India is our motherland and we all are sons of his mother. We should always ready to save our nation by bad people. We should take an oath today of being highly responsible and well-educated citizens of tomorrow India. We should sincerely perform our duty and do work hard. It is the responsibility of every citizen of India to lead our country ahead and make it the best country in the world. And now I am concluding my words. Okay, thank you. Thank you.
Good morning to you all. Dear my students, parents and teachers, I convey my heartiest greetings to you all on the occasion of celebrating Independence Day. Today, we remember and saluting the founding fathers of our nation, especially Mahatma Gandhi, Nehru, Abul Kalam Azad and B.R. Ambedkar, along with numerous freedom fighters who gave their lives to this country. We are born in an independent country, so we may not fully aware of the value of independence. There are decades of the sacrifices and struggles behind the Indian independence. We are responsible for sustaining freedom to all, irrespective of caste, creed, and religion. We have to fight against all types of modern slavery, especially intellectual slavery. Intellectual slavery killing our society from within. The old conventional invasion was direct and clear, and it was very easy to get rid of it. We need to fight for preserving freedom in all our aspects of life. Knowledge and self-realization are the basic element of freedom. Without knowledge, we cannot gain and sustain freedom. Let us salute today people who fought for the independence of the country and dedicate ourselves to serve our country as a responsible citizen. I conclude my message with one famous quote of Mahatma Gandhi: "Live as if you were to die tomorrow." I repeat, live as if you were to die tomorrow. Learn as if you were to live forever. Learn as if you were to live forever. Thank you, everyone. Good morning to all. Respected Principal, Chief Guest Mr. Karunakaran, my children, teachers, parents and all supporters, first of all, I wish you a very happy Independence Day. We know today is day of great importance to all Indians. We already know that India got independence on 15th August 1947. From 1947, every year we celebrate it. We, Vidyasadanam, also celebrates its 75th Independence Day by following the perfect COVID protocol. All living things wish to freedom. All we know, our freedom fighters get lots of struggles and also died in the fight to get freedom from British rule. Freedom means using the opportunities that our nation provides us to do our best in whatever field we choose, so that this nation prospers. On this proudful moment, our thoughts turn first to Mahatma Gandhi, who behind our struggle for freedom. Moreover, all the freedom fighters like Bhagat Singh, Subhash Chandra Bose, Sardar Vallabhbhai Patel, Jawaharlal Nehru, and great all. We all love India, so let's join hands together to make our country more beautiful and work against all the social evils which are existing in our country. I strongly believe, my children, you are the nation builders and you could act on it. Once again, my hearty wishes to all my children and all.
പുറക്കാട് വിദ്യാസദനം മോഡൽ സ്കൂൾ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പൽ അവർകൾ അഡ്മിനിസ്ട്രേഴ്സ് അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ രക്ഷിതാക്കളെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അനുദിനം വളർന്നു കൊണ്ടിരിക്കുന്ന ഈ വിദ്യാസദനം മോഡൽ സ്കൂൾ ഒരുക്കുന്ന 75-ാമത് സ്വതന്ത്ര മതേതര ഇന്ത്യയുടെ സ്വതന്ത്ര ദിനാഘോഷ പരിപാടിയിൽ പങ്കുചേരാനും ഇത് ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയതിലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിലും ഒരു വിമുക്ത പൗരൻ എന്ന രീതിയിലും വളരെ അഭിമാനം തോന്നുന്നു. മഹാത്മാഗാന്ധി, ഝാൻസി റാണി, സുഭാഷ് ചന്ദ്രബോസ്, നെഹ്റു തുടങ്ങിയ ചരിത്രത്താടുകളിൽ എഴുതപ്പെട്ടതുമല്ലാത്തതുമായ ഒട്ടനവധി ധീര ദേശസ്നേഹികളുടെ നിസ്വാർത്ഥ സേവനത്തിൻ്റെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ജീവസമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ മഹാവ്യക്തിത്വങ്ങളെ നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് നമിക്കാം. ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തതിനെതിരെ പോരാടി സ്വതന്ത്രമെന്ന ഓരോ ഭാരതീയൻ്റെയും സ്വപ്നം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശോജ്ജ്വലമായ ഓർമ്മ പുതുക്കലാണ് നമുക്ക് ഓരോ ആഗസ്റ്റ് 15. ബ്രിട്ടീഷുകാരുടെ ക്രൂര നയങ്ങൾക്കെതിരെ പോരാടാൻ ഭയപ്പെട്ടിരുന്ന ഇന്ത്യക്കാരോട് മഹാത്മാഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്, ഡു ഓർ ഡൈ, അതായത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അന്ന് അവരെടുത്ത ആ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമായിട്ടാണ് ആഗസ്റ്റ് 14 അർദ്ധരാത്രി നമുക്ക് സ്വാതന്ത്ര്യം ഇന്ത്യയായി കിട്ടുന്നത്. ഇന്ത്യ മഹാരാജ്യം ഇന്ന് 75-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ പുറക്കാട് വിദ്യാസദനം മോഡൽ സ്കൂളും അതിൻ്റെ ഭാഗമാവുകയാണ്. പാഠ്യപാഠ്യേതര വിഷയത്തിൽ മുൻതൂക്കം നൽകുന്ന ഈ സ്കൂളിൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും ഒരു ദേശസ്നേഹിയും ഒരു ദേശാഭിമാനിയായി വളരണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിൽ സൂക്ഷിക്കാനും പ്രവർത്തിക്കാനും പഠിക്കാനുമായി ഞാൻ ഒരു 4 വരി ദേശഭക്തി ഗാനം പാടുന്നു. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്ത രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അവസാനമായി വിദ്യാസദനം മോഡൽ സ്കൂൾ ഒരുക്കുന്ന 75-ാമത് സ്വാതന്ത്ര്യ ആഘോഷ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ടും നിർത്തട്ടെ. ജയ് ഹിന്ദ്. നമ്മുടെ രാജ്യം ഇന്ന് 75-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വത്തെ കുറിച്ച് 2 വാക്ക് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മഹത്തുക്കളായ ഒട്ടേറെ മനുഷ്യർ ജീവനും ജീവിതവും നൽകി നേടിയെടുത്തതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം. നിരന്തരമായ പോരാട്ടത്തിന്റെ ഫലമായാണ് ഈ രാജ്യ സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നത്. മഹാത്മാഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, അബുൽ കലാം ആസാദ് തുടങ്ങി ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവിതം നൽകി പോരാടിയിട്ടുണ്ട്. അതിലൊട്ടേറെ പേർ രക്തസാക്ഷിത്വം വരിച്ചിട്ടുമുണ്ട്. അവരുടെ ജ്വലിക്കുന്ന മകൾ നമുക്ക് കരുത്തു പകരണം. അവർ സ്വപ്നം കണ്ട രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മഹത്തായ മൂല്യങ്ങളും നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ കഴിയേണ്ടതുണ്ട്. മതനിരപേക്ഷതയും നാനാത്വത്തിൽ ഏകത്വം എന്ന മനോഹരമായ സങ്കല്പവുമാണ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാനം. വ്യത്യസ്ത മതവീക്ഷണങ്ങളിൽ ജീവിക്കുമ്പോഴും ഇന്ത്യ എന്ന ഒറ്റ ആശയത്തിൽ നമ്മെ ഒരുമിപ്പിക്കുന്നതാണ് ഈ തത്വങ്ങൾ. അതിനു പോകലേക്കുന്ന ഏത് നീക്കവും നമ്മുടെ രാജ്യത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കുമെന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വിദ്യാർത്ഥികളും യുവാക്കളുമാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്.
അവക്ക് നല്ല വിദ്യാഭ്യാസത്തിലൂടെ ശരിയായ ലക്ഷ്യബോധം നൽകി രാജപുരോഗതിക്ക് മുതൽക്കൂട്ടാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. വർഗീയ വിഭാഗീയ ചിന്തകൾക്ക് അടിപ്പെടാതെ നമ്മുടെ യുവാക്കളെ ശരിയായ വഴി നടത്തുവാൻ സാധിക്കേണ്ടതുണ്ട്. അവസര സമത്വങ്ങളിലൂടെയും സാർവത്രിക വിദ്യാഭ്യാസത്തിലൂടെയും നാം സാർവത്രിക വിദ്യാഭ്യാസത്തിലൂടെയും അവരുടെ ശേഷികളെ പൂർണ്ണമായും രാജ്യപുരോഗതിക്ക് ഉപയുക്തമാക്കുവാൻ സാധിക്കേണ്ടത് കഴിയേണ്ടതുണ്ട്. ഈ അവസരത്തെ രാജ്യത്തിന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് നാം ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഓരോ പൗരന്റെയും കടമയാണ്. വി ദി പീപ്പിൾ ഓഫ് ഇന്ത്യ എന്ന ഭരണഘടന ഭരണഘടനയുടെ ആമുഖ വാചകം ഇന്ത്യ എന്ന ആശയത്തിന്റെ ആണിക്കല്ലാണ്. നമ്മൾ ഭാരതീയർ ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുകയും ഈ രാജ്യത്തിന് വേണ്ടി സംഭാവനകൾ അർപ്പിക്കുകയും ചെയ്യേണ്ട പൗര സമൂഹമാണ്. ആ ബോധം ഊട്ടിയുറപ്പിക്കുവാൻ ഓരോ സ്വാതന്ത്ര്യ ദിനവും നമുക്ക് ഊർജം പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കു. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഞാനിവിടെ പാട്ട് പാടാനാണ് പോകുന്നത്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്, എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. പെറ്റമ്മയാണ് എന്റെ നാട്, എല്ലാവരെയും ഒന്നായി തലരൂടും നാട്. പെറ്റമ്മയാണ് എന്റെ നാട്, എല്ലാവരെയും ഒന്നായി തലരോടുന്ന നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. അങ്ങങ്ങ് ദൂരെ ആകാശത്തു കാണുന്നു നമ്മുടെ ഊണ് നിറക്കുട്ടികൾ, അങ്ങങ്ങ് ദൂരെ ആകാശത്തു കാണുന്നു നമ്മുടെ മൂന്ന് നിറക്കൊടികൾ. എന്റെ പതാകമാണ് എന്റെ ജീവിതം ഭാരതമെന്ന അഭിമാനം, എന്റെ പതാകമാണ് എന്റെ ജീവിതം ഭാരതമെന്ന അഭിമാനം. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളികളുമുള്ള നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളികളുമുള്ള നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട്. താങ്ക് യു. റെസ്പെക്റ്റഡ് പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ് ആൻഡ് ഓൾ മൈ ഡിയർ ഫ്രണ്ട്സ്, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഐ ആം നുഹ ഹാദിയ. Today, I am here to present a speech on Independence Day. India celebrates its independence on 15th August. It is celebrated to remember the day we got freedom from the British in 1947. Many great leaders like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, etc. sacrificed their life for freedom of our country. We should remember the sacrifices of our leaders and the people. Jai Hind, Jai Bharat. Thank you. Happy Independence Day. Dende rajam
are free. We are Indian, brave and bright. We are Indian, strong and safe. We are proud to be the Indian. Happy Independence Day. Happy Independence Day. Happy Independence Day for all Indians. Sare jaham se acha Hindu sita hamara hamara. Sare jaham se acha Hindu sita hamara. Hum bulbul gaye sikhe, e gul sita hamara hamara. Sare jaham se acha Hindu sita hamara hamara. Sare jaham se acha. Parvat wo sabse uncha, hum saaya aasman ka. Parvat wo sabse uncha, hum saaya aasman ka. Wo san teri hamara, wo paas ba hamara hamara. Sare jaham se acha Hindu sita hamara hamara. Sare jaham se acha. Happy Independence Day. Happy Independence Day. Happy Independence Day for all Indians. Happy Independence Day. Happy Independence Day. Happy Independence Day for all Indians. We are Indian, born and free. We are Indian, brave and bright. We are Indian, strong and safe. We are proud to be the Indian. We are Indian, born and free. We are Indian, brave and bright. We are Indian, strong and safe. We are proud to be the Indian. Happy Independence Day. Happy Independence Day. Happy Independence Day for all Indians. Happy Independence Day. Happy Independence Day. Happy Independence Day for all Indians. Yan vide Independence Day song aanu paadan pogunnade. Nammude naadaan India. Nammude veedaan India. നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മൾ ജനിച്ചോരിന്ത്യ. നമ്മൾ ജനിച്ചോരിന്ത്യ. നമ്മുടെ നാടാണ് ഇന്ത്യ. നമ്മുടെ വീടാണ് ഇന്ത്യ. നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മൾ ജനിച്ചോരിന്ത്യ. നമ്മൾ ജനിച്ചോരിന്ത്യ. നമ്മുടെ സ്വത്താണ് ഇന്ത്യ. നമ്മുടെ മുത്താണ് ഇന്ത്യ. നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തും നമ്മുടെ സ്വർഗം ഇന്ത്യ. നമ്മുടെ സ്വത്താണ് ഇന്ത്യ. നമ്മുടെ മുത്താണ് ഇന്ത്യ. നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തും നമ്മുടെ സ്വർഗമാണ് ഇന്ത്യ. നമ്മുടെ മുത്താണ് ഇന്ത്യ. നമ്മുടെ സ്വത്താണ് ഇന്ത്യ. നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തും നമ്മുടെ സ്വർഗമാണ് ഇന്ത്യ. നമസ്കാരം. നമ്മുടെ നാടാണ് ഇന്ത്യ. നമ്മുടെ വീടാണ് ഇന്ത്യ. നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മ പിറന്നിന്ത്യ. നമ്മ പിറന്നിന്ത്യ. നമ്മുടെ മുത്താണ് ഇന്ത്യ. നമ്മുടെ സ്വത്താണ് ഇന്ത്യ. നമ്മുടെ മുത്തും നമ്മുടെ സ്വത്തും നമ്മുടെ സ്വർഗവും ഇന്ത്യ. നമ്മുടെ നാടാണ് ഇന്ത്യ. നമ്മുടെ വീടാണ് ഇന്ത്യ. നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മ പിറന്നോരിന്ത്യ. ജയ് ഹിന്ദ്. നിമിഷങ്ങൾ അഭിമാനത്തിൻ നിമിഷങ്ങൾ കൈകൾ മുട്ടി പാടിടാം. ആമോദത്തോടെ പാടിടാം. അടിപതറാതെ ഭാരത മക്കൾ
നേടിയെടുത്തൊരു സ്വാതന്ത്ര്യം ധീരതയോടെ പറഞ്ഞിടാം. ഭാരതമാത ജയിക്കട്ടെ, ഭാരതം എങ്ങും നമ്മുടെ സ്വന്തം ത്രികർണ പതാക പാറട്ടെ. ഇന്ത്യയെൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാട്, നന്മയായ നാട്, മക്കൾ ഞങ്ങൾ ജീവനേക്കാൾ സ്വർഗമാക്കും നിന്നെ, മക്കൾ ഞങ്ങൾ ജീവനേക്കാൾ സ്വർഗമാക്കും നിന്നെ. ജയ് ഹിന്ദ്. വട്ടക്കണ്ണട വെച്ചിട്ട് പടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാട് നേടി തന്നു ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. നല്ലത് മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടൊരുകയാണ് ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. തൊഴിൽ വഴിയോടെ നമുക്കാനും തോക്കില്ലാണ്ട് ജയിക്കാനും നമ്മളെ കണ്ടുപഠിപ്പിച്ചു ഗാന്ധി അപ്പൂപ്പൻ. കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമ്മളെ നാടിന് നേടിത്തന്ന് നമ്മളെ ഗാന്ധി അപ്പൂ, നമ്മളെ ഗാന്ധി അപ്പൂ. ഗുഡ് മോർണിംഗ് ടു ഓൾ റെസ്പെക്റ്റഡ് ടീച്ചർ ആൻഡ് മൈ ഫ്രണ്ട്. ഐ വുഡ് ലൈക്ക് ടു സ്പീച്ച് ഇൻ ഫ്യൂ വേർഡ്സ് about Mahatma Gandhi. The complete name of Gandhi, Mohandas Karamchand Gandhi, and the people also called him Bapu. Bapuji was born October 2, 1869 in Porbandar, Gujarat. His father name was Karamchand Gandhi and his mother name Putili Bai. Wife was Kasturba Gandhi. He got hold five as a lawyer in England. Bapuji was killed on 1948 by Nadura Godse. Jai Hind, Jai Bharat. നമ്മുടെ ഭാരത നാട് എത്ര മനോഹര നാട്, ഗംഗായമുന ഗോദാവരികൾ ഗാനമുയർക്കും നാട്, ജനഗണമനയുടെ നാട്, ജനകോടികളുടെ നാട്, പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിത്തൊരു നാട്, ഗാന്ധി പിറന്നൊരു നാട്. നമ്മുടെ ഭാരത നാട് എത്ര മനോഹര നാട്, ഗംഗായമുന ഗോദാവരികൾ ഗാനമുയർക്കും നാട്. Good morning to all respected principal, honorable chief guests, teachers, parents and all my dear friends. First let me wish you all a very happy Independence Day. On 15th August 1947 we got independence from British rule. We shall celebrate this day with a great leaders like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose and others. A peaceful life that we are living today is just because of the sacrifices. Let's together to make our country the best country in the world. I would like to say that we must be proud to be in India. So let's celebrate today with great joy. Thank you. Jai Hind, Jai Bharat. I am proud to be an Indian. We are proud to be the Indians. It's a wonderful country. It's an amazing country. It's a wonderful country. It's an amazing country. It's a country of great people. It's a country of brave leaders. It's
വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിന് നേടി തന്നു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ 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 നല്ലത് മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണ് അപ്പൂപ്പൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ നല്ലത് മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണ് അപ്പൂപ്പൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ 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 വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിത് നേടിത്താൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ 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 എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട് എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എന്നമ്മ നാട് പെറ്റമ്മയാത്രദിന ഗാനം ഓഗസ്റ്റ് 15 തീയതി സ്വാതന്ത്ര്യ ദിനം ആണല്ലോ ഭാരത മക്കൾ നമ്മൾക്ക് ഇന്ന് അഭിമാനത്തിൻ ദിനമല്ലോ ആഗസ്റ്റ് 15 തീയതി സ്വാതന്ത്ര്യ ദിനം ആണല്ലോ
അഞ്ച് നേതാജി ആയിരം ആയിരം ധീരന്മാർ വെള്ളക്കാരെ ഓടിച്ച സ്വാതന്ത്ര്യദിനം ഇന്നല്ലോ ആദരവോടെ സ്മരിക്കണം ധീരജവന്മാരെ നമ്മൾ മൂവർണ്ണ കൊടി പാറിക്കാം ഭാരത മാതാ ജയിക്കട്ടെ വാ മൂവർണ്ണ കൊടി പാറിക്കാം ഭാരത മാതാ ജയിക്കട്ടെ ഭാരത മാതാ ജയിക്കട്ടെ നന്ദി നമസ്കാരം ഹായ് എവരിബഡി ഐ ആം ഗോയിങ് ടു സിംഗ് എ ഇൻഡിപെൻഡൻസ് ഡേ സോങ് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഫോർ ഫോർ ഓൾ ഇന്ത്യൻസ് വി ആർ ഗോൾഡൻ വി ആർ ഇന്ത്യൻസ് ഗോൾഡൻ വി ആർ ഇന്ത്യൻസ് ഗോൾഡൻ വി ആർ ഇന്ത്യൻസ് ഗ്രേവ് ആൻഡ് ബ്രൈറ്റ് വി ആർ ഇന്ത്യൻസ് ബ്രേവ് ആൻഡ് ബ്രൈറ്റ് വി ആർ ഇന്ത്യൻസ് സ്ട്രോങ് ആൻഡ് സേഫ് വി ആർ ഇന്ത്യൻസ് സ്ട്രോങ് ആൻഡ് സേഫ് വി ആർ ബ്രോഡ് ടു വി ആർ ബ്രോഡ് ടു ദി ഹൺഡ്രഡ് ദ ഇന്ത്യൻസ് വി ആർ ബ്രോഡ് ടു ദ ഇന്ത്യൻസ് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഫോർ ഓൾ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഞാനിവിടെ ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ആഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനം. പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് 1947 ആഗസ്റ്റ് 15. ഈ വർഷം 75th സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ് തുടങ്ങി അനേകം ധീരദേശാഭിമാനികൾ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഡു ഓർ ഡൈ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഗാന്ധിജി ഇന്ത്യൻ ജനതയെ ആവേശം കൊള്ളിച്ചു. ഉപ്പ് സത്യാഗ്രഹം, കിറ്റ് ഇന്ത്യ സമരം തുടങ്ങി അഹിംസയിൽ അടിയറച്ചു നിന്നുള്ള സമര മാർഗത്തിലൂടെ 1947 ആഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തു. അടിച്ചമർത്തപ്പെട്ട രാജ്യങ്ങളിൽ നിന്നും വൻ ശക്തികളിൽ ഒന്നായി ഇന്ത്യ വളർന്നു. നമ്മൾ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട, പേര് പോലും അറിയാത്ത ലക്ഷക്കണക്കിന് ധീരദേശാഭിമാനികളുടെ ചോരയുടെയും വിയർപ്പിന്റെയും പോരാട്ടത്തിന്റെയും ഫലമാണ് ഇന്നത്തെ ഇന്ത്യ. അതുകൊണ്ടുതന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഈ രാഷ്ട്രം നിലനിർത്താൻ, സംരക്ഷിക്കാൻ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപകരെ, ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായ ഭാരതം ഇന്ന് മഹത്തായ 75 വാർഷികത്തിൽ കടക്കുകയാണ്. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഒപ്പം കൊറോണ എന്ന ഈ മഹാമാരിയിൽ നിന്ന് ഭാരതവും ലോകവും എത്രയും പെട്ടെന്ന് പൂർണ്ണമായി മോചിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥനയും. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന മഹത്തായ സ്വദിനം 1947 ഓഗസ്റ്റ് 15. രാജ്യമെങ്ങും ത്രിവർണ്ണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിനും ഭാഷയുടെയും അതിർത്തികളെ എല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിൽ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും A few words about Independence Day. We celebrate Independence Day every year on 15th August. We should remember our great freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Bhagat Singh, Subhash Chandra Bose and others. We got independence on 15th August 1941 from British who ruled our country for around 200 years. We should celebrate this day with a great spirit. On this great occasion, we hoist our national flag and sing national anthem. We all must contribute for the development of our country so that no country can imagine to rule on. So it is also our duty to
world work hard for the country's development progress. Dear friends, let's work together to make our country the best country in the world. Thanks. Jai Hind, Jai Bharat. Thank you.